ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധാമണി മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിൽ പറയാൻ അങ്ങനെയാണോ മാതാജി? അല്ല മാതാജി, ഭാഗവതം ക്ലാസ്സിൽ അങ്ങനെ അറിയാതെ ചെയ്തോന്നുണ്ട്. കേൾക്കില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 9ാമത്തെ നല്ലൊരു അധ്യായം കണ്ടിട്ടുണ്ടായിരുന്നു, രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ? നല്ലൊരു അധ്യായമായിരുന്നു. അതിൽ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? രാജവിദ്യ രാജഗുഹ്യ യോഗത്തില് ഭഗവാൻ എന്തിനെ കുറിച്ചാണ് ആ അധ്യായത്തിൽ പറഞ്ഞത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നത്. ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറഞ്ഞു തന്നത് അല്ലെ? പിന്നെന്താ പറഞ്ഞു? സേവ ചെയ്യണം, എങ്ങനെ പൂജിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലെ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയെ പ്രയച്ചത് അല്ലെ? ആരാണോ ഭക്തിയോട് കൂടി എനിക്ക് പത്രം പുഷ്പം ഫലം തോയം സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? ചെയ്യുന്നത് അത് ഭഗവാൻ സ്വീകരിക്കുന്നു ഭഗവാൻ പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? പിന്നെ അനന്യ ചിന്തയൊന്നും ഭഗവാനെ നിരന്തരം ചിന്തയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, ഭജിക്കുകയാണെങ്കിൽ ഭഗവാൻ എല്ലാം നോക്കിക്കൊള്ളും നമ്മളെ അല്ലെ? നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ തരുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുകയും ചെയ്യും. നമുക്കുള്ളതൊക്കെ നിലനിർത്തി തരുന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ? പിന്നെന്ത് പറഞ്ഞു? അന്തരംഗ ശക്തിയെ കുറിച്ച് പറഞ്ഞു. ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി ആരെയാണ്? രാധാറാണി. ബഹിരംഗ ശക്തി ദുർഗാദേവി. സംരക്ഷിക്കുന്നതാണ് ബഹിരംഗ ശക്തി ഭക്തി ഭൗതിക സംരക്ഷണം. ഭൗതിക സംരക്ഷണമാണ്. അതായത് ഭയങ്കര നമ്മൾ ഭക്തിയിൽ അത്രയും മുന്നേറിയിട്ടില്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്നത് ആരായിരിക്കും? ബഹിരംഗ ശക്തി ആയിരിക്കും. പക്ഷെ ശുദ്ധ ഭക്തന്മാർ അല്ലെങ്കിൽ മഹാത്മാക്കൾ ആരാണ്? അന്തരംഗ ശക്തി സംരക്ഷണത്തിലായിരിക്കും പറഞ്ഞു. പിന്നെന്താ? പിന്നെ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ ജീവിക്കുക. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ ദേവന്മാരെ ആരാധിക്കുന്നവര് എന്താണ്? ആരാധിക്കുന്നത് വിധിപൂർവ്വമല്ല. അവരെ ആരാധിച്ചാലും പാലിക്കാനാണ് എത്തുന്നത്, ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ അത് വിധിപൂർവ്വമല്ല എന്ന് പറഞ്ഞു അല്ലെ? അതിന്റെ കാരണം പിതൃക്കളെ ആരാധിച്ച പിതൃലോകത്തേക്ക് അതിന്റെ കാരണം എന്താ പറഞ്ഞത്? ഭഗവാനെ ആരാധിച്ചാല് അവര് ജീവിക്കും, ബാക്കിയുള്ളവര് ജനിക്കും എന്നാണ് പറഞ്ഞത്. അതായത് എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും. അവരെ ഞാൻ നിലനിർത്തുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അതിനുശേഷം ദേവന്മാരെ ആരാധിക്കുന്നവരോട് പറഞ്ഞു. അതെന്താ പറഞ്ഞത്? ആരാധിക്കുന്നവരും ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ അത് വിധി പ്രകാരമല്ല. കാരണം ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും.
ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കൂടെ ജീവിക്കും. ജീവിക്കും. അവർക്ക് ജരാമരണങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് ജനന മരണങ്ങൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്താണ്, അവരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും. അതായത് പിന്നെ നമുക്ക് എന്തുണ്ടാവും, അവിടെ മരണം ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നല്ലേ അല്ലെ. പിന്നെന്താ വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നു അതില്? പിന്നെ സ്നേഹത്തോടും ഭക്തിയോടും ഒരാൾക്ക് എനിക്ക് അർപ്പിക്കുന്ന എന്തും തുളസിയിലയോ പൂവോ ജലമോ അതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഏറ്റവും രഹസ്യം ഭക്തിയുടെ സേവനമാണ്. അതെ, ലാസ്റ്റിൽ ഭഗവാൻ പറഞ്ഞു ഭഗവാൻ എങ്ങനെയുള്ളവർക്ക് പ്രാപിക്കാൻ സാധിക്കും? മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. അങ്ങനെ പറഞ്ഞത് ലാസ്റ്റ്. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ എന്ത് ചെയ്യണം, ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ മുഴുകിയിരുന്നു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ലാസ്റ്റത്തെ ശ്ലോകത്തില് പറഞ്ഞു തന്നു. അത്രയും പറഞ്ഞു തന്നില്ല. അപ്പൊ എപ്പോഴും ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത് അല്ലെ. അപ്പൊ ഇനി അതാണ് നമുക്ക് എപ്പോഴും ഭഗവാൻ ഓർക്കണമെങ്കിൽ എന്ത് വേണം, നമ്മളെ മനസ്സിൽ ഭഗവാനെ നമുക്ക് കാണാനല്ലേ. നമുക്ക് എപ്പോഴും ഒരു വ്യക്തിയെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ എപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവും. നമുക്ക് കുറെ നാൾ കാണുമ്പോ ചിലപ്പോ നമ്മൾ മറന്നു പോകും. ഓർമ്മയുണ്ടാവും, പക്ഷെ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവില്ല അല്ലെ. അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാനെ നമുക്ക് എപ്പോഴും അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ഭഗവാനെ നമ്മളെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓർമ്മ വരും. അതിന് ഭഗവാൻ വിഭൂതി യോഗത്തില് ഭഗവാൻ പറയുന്നത്, ഇപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാവോ ആർക്കെങ്കിലും? വിഭൂതി എന്ന് വെച്ചാൽ എന്തായിരിക്കുന്നു? വിഭൂതി എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് മനസ്സിലായി നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല എന്നത് ക്ലിയർ ആയി നമുക്ക് അല്ലെ. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാൻ, അതായത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ അത് കാണാൻ സാധിക്കില്ല. അപ്പൊ ഇനി ഭഗവാൻ നമ്മളോട് പറഞ്ഞു എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് സാധ്യമാവില്ല. നമ്മൾ വേറെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മറന്നുപോകും. സ്വാഭാവികമാണത്. നമുക്ക് ഭഗവാനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നല്ലാതെ അല്ലാതെ നമ്മളെ മനസ്സിലുണ്ടാവില്ല. അപ്പൊ അതിന് ഭഗവാൻ അടുത്ത വഴി പറഞ്ഞത് വിഭൂതികള്. വിഭൂതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് എങ്ങനെ കാണാനായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ എന്താ പറയാ പ്രതിനിധികൾ എന്ന് പറയാം. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, വിഭൂതികൾ എന്ന് പറയുന്നത്. അപ്പൊ വിഭൂതികൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ ജസ്റ്റ് സൂചന തന്നിട്ടുണ്ടായിരുന്നു ഭഗവാൻ. അതായത് ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഓർമ്മയുണ്ടോ? ജലത്തിലെ രസം ഭഗവാനെ പ്രതിനിധി. ഇത് കേട്ടിട്ട് നമ്മൾ ഇനി വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിനായ ഒരു ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കും. ഈ വെള്ളത്തിന്റെ ടേസ്റ്റ് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഓർമ്മ വരും അല്ലെ. അതേപോലെ തന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇനി സൂര്യനെ ചന്ദ്രനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പ്രകാശം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് ആ പ്രകാശം കൊടുക്കുന്നത് ഭഗവാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് അപ്പൊ ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോ നമുക്കത് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഓർമ്മ വരും ഭഗവാന് ഇല്ലേ. അതിനാണ് അപ്പൊ ഭഗവാൻ ഈ വിഭൂതികൾ എന്ന് പറഞ്ഞ അധ്യായത്തില് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്, അപ്പൊ എവിടെയൊക്കെ എന്തിലൊക്കെ ഭഗവാന്റെ പ്രാതിനിധ്യമുണ്ട് എന്ന് നമുക്ക് ഈ 10ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞിരുന്നത്. വിഭൂതി യോഗത്തില് അതാണ് പറയുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ കാണുന്നു എന്നതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില്. മനസ്സിലായോ അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താന്നുള്ളത്? ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ഗ്രഹിക്കാൻ എങ്ങനെ സാധിക്കും? അതെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് ശരിക്കും ഭഗവാൻ നമ്മളെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ വന്നാലും നമുക്ക് മനസ്സിലാകും അത് ഭഗവാനാണെന്ന്? ഇല്ല. അപ്പൊ ഭഗവാൻ നമുക്ക് മനസ്സിലാവേണ്ട രീതിയില് നമുക്ക് പറഞ്ഞ് കാണിച്ചു തരാണ്. ഇപ്പൊ നമ്മൾ അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു. 7ാമത്തെ അധ്യായത്തിൽ ചെറുതായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യന്റെ പ്രകാശം, ഓംകാരം, പിന്നെ അതുപോലെ തന്നെ ജലത്തിന്റെ രസം, ഇതൊക്കെ ഭഗവാന്റെ പ്രാതിനിധ്യമുള്ളതാണ്, ഭഗവാൻ പ്രതിനിധീകരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് കാണുമ്പോൾ ഓർമ്മ വരും. അതേപോലെ തന്നെ ഇനി ബാക്കി ഈ 10ാമത്തെ അധ്യായത്തിൽ കുറെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു വലിയൊരു അധ്യായമാണ് ഇത് ശരിക്കും. അതുകൊണ്ട് ഇതിൽ ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വായിച്ച് അധികം അതിന്റെ മീനിങ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, കാരണം അത് കവർ ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ
ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, എന്താ പറയണ, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് എന്ത് തരാം, ജ്ഞാനം ഉപദേശിച്ചു തരാം. അപ്പൊ കഴിഞ്ഞിട്ടില്ല, ഇനിയും ജ്ഞാനം ഉപദേശിക്കാണ്. ഇത് കേൾക്കൂ, ഇതെങ്ങനെയാണ്, നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഇനി നിനക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ഇനി ഭഗവാനോട് പ്രപഞ്ചത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് നീ എന്റെ സുഹൃത്തായത് കൊണ്ടാണ്, നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്, നീ കേൾക്കൂ എന്ന് അർജുനനോട് ഭഗവാനോട് പറയാണ്. നമേ വിതൂസുരഗണ പ്രഭവം നമഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയണം. അപ്പോ ഭഗവാന്റെ ഉൽപ്പത്തി, ഭഗവാന്റെ വിഭൂതി, ഇതിനെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വദഃ സ്വവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ആർക്കാണോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചും മനസ്സിലാക്കുന്നത്, ബോധ്യപ്പെട്ടത്, അവരെന്ത് ചെയ്യും, കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും. അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാനാണ് മഹേശ്വരൻ, അല്ലെങ്കിൽ പരമാത്മാവാണ്, ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പരമേശ്വരനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഭഗവാന്റെ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തില് മുഴുകുന്നു എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറയണം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചൊക്കെ ശരിയായിട്ട് രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്താണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറയാണ്. ഇനി അതിന് ഭഗവാൻ 4 ശ്ലോകങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോ പറഞ്ഞു ഭഗവാന്റെ, ഇത് കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചും എല്ലാം ശരിയായി ബോധ്യപ്പെട്ടവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നിവിടെ ഭഗവാൻ പറഞ്ഞുതരാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ ഭഗവാൻ മനസ്സിലാക്കി തരണം. അപ്പൊ അതിന് 4 ശ്ലോകങ്ങൾ, അടുത്ത 4 ശ്ലോകങ്ങൾ 10-ാമത്തില് 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരണം. അതായത് ഈ 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭാഗവത് ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങള് 10-ാമത്തെ അധ്യായത്തിൽ വരുന്ന 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഭഗവാൻ എന്ത് ചെയ്യാണ്, ഭഗവാൻ തന്റെ ഐശ്വര്യത്തെ കുറിച്ചും ഭക്തന്മാരുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചുള്ള ഉപദേശം നൽകുന്നതാണ് ഈ 4 ശ്ലോകങ്ങൾ. ഭഗവാൻ ഈ 4 ശ്ലോകങ്ങള് ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഭക്തന്മാരുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധത്തെ കുറിച്ചുള്ള ഉപദേശം നൽകുന്നതാണ് ഈ 4 ശ്ലോകങ്ങള്. അതുകൊണ്ട് തന്നെ ഈ 4 ശ്ലോകങ്ങൾ പറയുന്നത് ഭഗവത്ഗീതയെ സന്ദേശം എന്ന് നമുക്ക് ഈ 4 ശ്ലോകങ്ങൾ പറയും. ഈ 4 ശ്ലോകങ്ങളിലായിട്ടാണ് ഭഗവത്ഗീത സന്ദേശം സംഗ്രഹിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു സമ്മറി ആയിട്ടാണ് ഈ 4 ശ്ലോകങ്ങൾ അതിൽ പറയുന്നത് എന്നാണ് ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നത്. ഈ 4 ശ്ലോകങ്ങള് വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. നമ്മൾ ഈ ഫുള്ള് ഭഗവത്ഗീത 700 ശ്ലോകങ്ങൾ നമുക്ക് വായിക്കാൻ സാധിച്ചില്ലെങ്കിലും ഡെയിലി നമ്മൾ ഈ 4 ശ്ലോകം 10, 8, 9, 10, 11 ഈ 4 ശ്ലോകം വായിച്ച എന്തിനു തുല്യാണ്, ഭഗവത്ഗീതയുടെ സാരാണ് അതിൽ. അപ്പൊ ഭഗവത്ഗീത വായിക്കുന്നതിന് തുല്യാണ് ഫുള്ള്. അപ്പൊ നമ്മൾ ഡെയിലി 4 ശ്ലോകം നമുക്ക് വായിക്കാം. 10, 8, 9, 10, 11-ാമത്തെ ശ്ലോകം വരെ. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവത്ഗീതയുടെ സാരമാണ്, അല്ലെങ്കിൽ ഭഗവത്ഗീത സന്ദേശമാണ്, ഇതിന്റെ സംഗ്രഹമാണ് ഈ 4 ശ്ലോകത്തില് പറയുന്നത്. ഇതില് 1-ാമത്തെ ശ്ലോകം പറയുന്നത് അഹം സർവസ്യ പ്രഭവോ മത്താ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്.
എല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഒന്നാമത്തിൽ പറയണ എന്താണ്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാൻ തന്നെയാണ്. എല്ലാതും എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ. കാരണം ബുദ്ധിമാന്മാർക്ക് അറിയാൻ സാധിക്കും. ബുദ്ധിമാന്മാര് ആരാണ് ബുദ്ധിമാന്മാര്? ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിയവരെ നമുക്ക് എന്ത് പറയാം? ബുദ്ധിമാന്മാരെന്ന് പറയും. ആ ജ്ഞാനം നേടിയ ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. എങ്ങനത്തെ ജ്ഞാനം നേടാണ്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ചതുശ്ലോകിയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവാൻ എങ്ങനെയാണ് പറയണത്? ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഫസ്റ്റത്തെ ശ്ലോകം എന്ന് പറയാൻ കാരണം ചതുശ്ലോകിയിലെ ആദ്യത്തെ ശ്ലോകത്തില് നമ്മൾ പറയുന്നത് അതാണ്. നമ്മൾ അപ്പൊ എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റത്തെ ശ്ലോകത്തില് പറയുന്നത്. നാരായണാത് ബ്രഹ്മജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശോ രുദ്രാ ജായന്തേ നാരായണാത് ദ്വാദശാദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു. നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു. നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് ഈ നാരായണൻ എന്ന് പറയുന്നത്. നാരായണൻ നിന്നാണ് ബ്രഹ്മാവ് ജനിക്കുന്നതും പിന്നെ നാരായണൻ നിന്ന് പ്രജാപതികള്, ഇന്ദ്രൻ, നാരായണൻ നിന്ന് 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, ഇവരെല്ലാവരും ആരിൽ നിന്നാണ് അവതരിക്കുന്നത്? നാരായണനിൽ നിന്നാണ് അവതരിക്കുന്നത്. ഈ നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ തന്നെ രൂപവിസ്തരണമാണ് ഈ നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാൻ ഫസ്റ്റത്തെ ഭഗവാന്റെ രൂപവിസ്തരണാണ്. ഫസ്റ്റ് വരുന്ന ഭഗവാന്റെ രൂപവിസ്തരണം വരുന്നത് ബലരാമനാണ് വരുന്നത്. ഈ ബലരാമൻ നിന്ന് ചതുർവ്യൂഹം ഉണ്ടാകാണ്. അതായത് അനിരുദ്ധൻ, പ്രത്യുപ്നൻ, സംകർഷണൻ, വാസുദേവൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിനുശേഷം വീണ്ടും അത് വരുന്നുണ്ട്. പിന്നീടാണ് ഈ ഇതിൽ നിന്ന് ഇങ്ങനെ ഭഗവാന്റെ അവതാരങ്ങൾ വരുന്നത്. അത് നമുക്ക് അടുത്ത ലെവലിൽ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടായിരിക്കും അത് മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് അടുത്തതിൽ നമുക്കത് പറയാം. അപ്പൊ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവും പ്രജാപതികളും ഇന്ദ്രനും വസുക്കളും രുദ്രന്മാരും ആദിത്യന്മാരും എല്ലാം ജനിക്കുന്നത് ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള നാരായണനിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തതിൽ എന്താ പറയണത്? അടുത്തതില് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അവരുടെ ചിന്ത എപ്പോഴും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിച്ചിരിക്കുന്നതായിരിക്കും. അവർ തമ്മിൽ കാണുമ്പോൾ അവരെന്താ സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിലാണ് അവർ ഏർപ്പെടുന്നത്. അതുകൊണ്ട് അവർക്ക് പരസ്പരം ബോധദീപ്തരാവാൻ സാധിക്കും. അവരുടെ ഉള്ളിലെ ആ ഒരു പ്രകാശം പരസ്പരം ആ പ്രകാശം പരത്താനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും ഭഗവാനെ കുറിച്ച് അവരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവരെപ്പോഴും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. മാത്രമല്ല അവരെപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുകയും വഴി അവർക്ക് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും.
എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ, അതായത് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്താണ്, ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്ന് മാത്രം ചിന്തിച്ചിരിക്കുന്നവരാണ് അവർ, അല്ലെ. അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അവരെപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കി, ഭഗവാന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് എന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എങ്ങനെ ഒരു മത്സ്യത്തിനെ വെള്ളത്തിൽ നിന്ന് കരയിൽ പിടിച്ചിട്ട പോലെ അവർക്ക് ഭഗവാൻ അല്ലാതെ ഒരു ജീവിതം അവർക്കില്ല. ഭഗവാൻ മാത്രമാണ് അവർക്ക്. അവിടെ നിന്ന് നീങ്ങിയിട്ടുള്ളൊരു കാര്യം അവർ ചിന്തിക്കുന്നില്ല. ഭഗവാന്റെ കൂടെ എപ്പോഴും ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ഇരിക്കുക എന്നുള്ളതാണ് ആരുടെ ആഗ്രഹം? എപ്പോഴും ഈ ശുദ്ധ ഭക്തന്മാരുടെ ആഗ്രഹം. അവർക്ക് മുക്തി പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അവരെന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത് എപ്പോഴും. അപ്പൊ അങ്ങനെയുള്ളവർ എന്താണ്, ഭഗവാന് വേണ്ടിയിട്ട് ഫുള്ള് സേവനങ്ങൾ ചെയ്യാൻ സമർപ്പിതരായിരിക്കും അവര് തമ്മിൽ കാണുമ്പോ എന്തായിരിക്കും സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിലായിരിക്കും അവർ ഏർപ്പെട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ അതെന്താണ്, അതവർക്ക് പരസ്പരം അവരുടെ ബോധദീപ്തരാവാണ് ചെയ്യുന്നത്. അവർക്ക് പരസ്പരം പ്രകാശം പരത്താനായിട്ട്, ജ്ഞാനത്തിന്റെ പ്രകാശം പരത്താനായിട്ട് സാധിക്കും. അവർക്ക് അത് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോട് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തില് ചെയ്യുന്ന ഒരു ബീജവാപത്തോടാണ്, ഒരു ബീജത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നിന്ന് കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഇപ്പോ ഈ വിശ്വത്തില് ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എണ്ണമില്ല. നമുക്കറിയാലേ, ഇത്രയും ജീവാത്മാക്കളുണ്ട്. പക്ഷെ അതില് കുറച്ചു പേർക്ക് എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനായിട്ടും സാധിക്കുള്ളൂ. നമ്മൾ പറഞ്ഞു അല്ലെ, കുറെ പേര് പരിപൂർണത നേടാൻ ശ്രമിച്ചാലും ആ പരിപൂർണത നേടാൻ ആഗ്രഹിക്കുന്നതില് വളരെ കുറവ് പേർക്ക് എന്ത് സാധിക്കുള്ളൂ? പരിപൂർണത നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ജീവസത്തകൾ ഇഷ്ടത്തിനുണ്ടാവും. പക്ഷെ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുള്ളത് വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ വിത്ത് താനെ മുളച്ചേരും. അപ്പൊ ഒരു വിത്താണെന്ന് പറഞ്ഞില്ല, ആ വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. അപ്പൊ ജീവസത്തയുടെ ഹൃദയത്തിൽ ആ ബീജം നട്ടു കഴിഞ്ഞ ജീവാത്മാവ് എന്ത് ചെയ്യണം? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ അത് മഹാമന്ത്രം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ജ്യോതിസോളം എത്തും. അപ്പൊ എന്നും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ചെടിക്ക് എന്താണത്? ജലം കിട്ടാണ്. ജലമാണത് ജലം കൊടുക്കാണ് നമ്മള് ഇതിലൂടെ, ആ നാമജപത്തിലൂടെ. ആ ചെടി ക്രമേണ വളർന്നു വന്നിട്ട് എന്താണ്? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുണ്ഠ ലോകങ്ങള്, പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളെത്തും. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിലുള്ള ആധ്യാത്മിക ലോകത്തിലെ ആ ബ്രഹ്മജ്യോതിസിലേക്ക് എത്തും. അത് ബ്രഹ്മജ്യോതിസിലെത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പരവ്യോമത്തിലും അതെന്ത് ചെയ്യാണ്? അത് വളരാണ്. അത് വളർന്നിട്ട് എവിടേക്ക് പോകും? ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു കൊണ്ടുപോരണം. ചൈതന്യ ചരിത്രാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത്, നമ്മളിപ്പോ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോകാനായിട്ട് സാധിക്കുന്നത് ഈ നാമജപത്തിന്റെ, കാണിച്ചു തരാം. ഈ 7ാമത്തെ ലോകത്തിന്റെ അവിടെ നോക്കി അവിടെ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ലൈൻ പോണ് കാണുന്നുണ്ട് നിങ്ങള്? 7ാമത്തെ നമ്മള് ഭൂമിയിൽ അവിടെ നിന്ന് നോക്കിയേ, കാണുന്നുണ്ടോ?
ഞാൻ കൂടുതൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ കണ്ടോ? ഹരേ കൃഷ്ണ മഹാമന്ത്രം കാണുന്നുണ്ടോ ഇവിടെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു വര പോലെ കാണുന്നുണ്ടോ? ഉണ്ട്. കണ്ടു മാതാജി. നോക്കി പോയിക്കോളൂ. അത് എവിടേക്കാ പോണെന്ന് നോക്കിക്കോളൂ കേട്ടാ. ആ വര പോണത് എവിടെയാ? ഇവിടെ നിന്ന് ഇപ്പൊ കടന്നു ബ്രഹ്മജ്യോതിയിലെത്തി. ബ്രഹ്മജ്യോതിയിൽ നിന്നത് വൈകുണ്ഠ ലോകങ്ങളിലെത്തി. വൈകുണ്ഠ ലോകങ്ങളിലും എത്തിയിട്ട് അതും പിന്നെ എവിടേക്ക് പോവാണ്? അതിന്റെ മേലേലേക്ക് കണ്ടു പോയി അത് എവിടേക്ക് എത്തി? ഗോലോക വൃന്ദാവനത്തിലെത്തി. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലാണ് നമ്മൾ പറഞ്ഞ ഒരു വിത്തില് അത് ആ വിത്ത് വളർന്ന് അത് ചെടിയായിട്ട് നമ്മൾ പറഞ്ഞു ഭൗതിക ലോകം കടന്ന് നമ്മള് വൈകുണ്ഠ ലോകങ്ങളിൽ വന്നു. വൈകുണ്ഠ ലോകത്തിനെയും കടന്നിട്ട് അത് എവിടേക്ക് പോകാണത്? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താണ്. മഹാമന്ത്രത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. മഹാമന്ത്രം എവിടെ നിന്ന് വന്നതാണത്? വൈകുണ്ഠ ഭഗവാന്റെ ലോകത്തു നിന്ന് വന്നതാണ് മഹാമന്ത്രം. അതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ മഹാമന്ത്രത്തിന് അത്രയും പവർ ഉണ്ട്. പ്രഭു അല്ലേ പറഞ്ഞു തന്നത്? ഏത്? ഹരികൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ചത് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഈ ലതയെ കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തില് നമ്മൾ ആ സമയം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്തതിൽ എന്താ പറയണത്? 10ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ 8ാമത്തെ കണ്ടു. 8ാമത്തേല് നമ്മൾ എന്താ കണ്ടത്? 8ാമത്തേല് പറഞ്ഞു ഭഗവാന്റെ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു കണ്ടു. അത് കഴിഞ്ഞ് 9ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു എന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവരെന്ത് ചെയ്യും? എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സേവനത്തിനായിട്ട് അവർ ആഗ്രഹിക്കുന്നവരാണ്. അവരെന്ത് ചെയ്യാണ്? പരസ്പരം കാണുമ്പോ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാകുന്നു എന്നുള്ളത് 9ാമത്തിൽ കണ്ടു. 10ാമത്തിൽ പറയണത് എന്താണ്? യുക്താനാം പ്രീതിപൂർവകം ബുദ്ധിയോഗം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം നൽകുന്നുള്ളതാണ് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും എന്നുള്ളതാണ് 10ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭക്തിയോടെ ഭഗവാനെ ആരാണ് ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ബുദ്ധി, ഒരു ജ്ഞാനം ഭഗവാൻ കൊടുക്കും എന്നുള്ളതാണ് ഈ 10ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ചതുശ്ലോകിയിലെ 3ാമത്തെ ശ്ലോകം. തേഷാം സതത യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും എന്നുള്ളതാണ് 3ാമത്തേൽ പറയുന്നത്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരു ഉണ്ടായാലും അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, ആധ്യാത്മിക സംഘടനയിൽ ഉണ്ടെങ്കിലും അപ്പൊ നമുക്ക് മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി നമുക്ക് ഇല്ലാന്ന് വിചാരിക്കും. പക്ഷെ ഈ ഗുരു പറയണത് അല്ലെങ്കിൽ ഈ സംഘടനയിൽ പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി നമുക്ക് ഇല്ലെങ്കിൽ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നുണ്ട്? ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഉണ്ട്. പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞില്ലേ? ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ എന്താണ്? ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകും. അപ്പൊ നമുക്ക് ഒരു ഗുരു പറയുന്നതോ അല്ലെങ്കിൽ ആ സംഘടനയിൽ പറയുന്നതോ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ പറയുക വെച്ചാൽ നമ്മളെ ക്ലാസ്സിൽ നമ്മൾ പരീക്ഷ എടുക്കുമ്പോൾ പരീക്ഷയ്ക്ക് മുന്നേ എല്ലാവരും പറയും എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും ഉത്തരം കിട്ടില്ല, എനിക്ക് ഭയങ്കര ഓർമ്മയില്ല, കുറെ പ്രായമുള്ളതാണെന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും.
അപ്പൊ അവര് പറയും ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, പക്ഷെ ആ സമയത്ത് ഓർമ്മ വരുന്നുണ്ടായിരുന്നു പറയും. അപ്പൊ ആ ബുദ്ധി ആര് കൊടുക്കുന്നതാണത്? ഭഗവാൻ കൊടുക്കുന്നതാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഇരിക്കുമ്പോ നമുക്ക് ആ ബുദ്ധി അവിടെ തെളിയുന്നത് എങ്ങനെയാണ്? ഭഗവാനാണ് അത് തെളിയിച്ചു തരുന്നത്. അതാണ് ഇവിടെ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ ഒരു സംഘടനയിൽ ഉൾപ്പെട്ടാലും നമുക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ഇല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് അന്തർരാമിയായിട്ട് നമ്മളെ ചൈത്യ ഗുരുവായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ ഭഗവാൻ നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവനം ചെയ്യുകയുമാണ് ആവശ്യം വേണ്ടത്. അപ്പൊ അതിനുള്ള യോഗ്യത എന്താണ്? ഇത് ഭഗവാൻ തരണമെങ്കിൽ അതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യാം. അപ്പൊ ഭക്തിയോടെ ഭഗവാന് സേവനം ചെയ്യുക, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക. ഇതാണ് അതിന് വേണ്ട ഒരു യോഗ്യത. കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ഭക്തൻ പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ പ്രേമപൂർവമായിട്ട് ചെയ്യണം. നമ്മള് ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള തക്ക ബുദ്ധിശക്തി അയാൾക്കില്ലെങ്കിലും തന്നെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാളുടെ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം അല്ലെങ്കിൽ അതിന് വേണ്ട ഉപദേശം ആര് തന്നെ കൊടുക്കാണ്? ഭഗവാൻ തന്നെ ആ ബുദ്ധി കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞുതരാണ്. ഇനി നാലാമത്തിൽ എന്താ പറയണത്? തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനചം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അകമ്പടിയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ അവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരിൽ എന്താണ്? അജ്ഞാനം കളയാണ്. അജ്ഞാനം അകറ്റി അവിടെ എന്ത് തെളിയിക്കാണ്? ജ്ഞാനദീപം തെളിയിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഉള്ളിൽ അജ്ഞാനം മാറ്റി അവിടെ ജ്ഞാനദീപം തെളിയിച്ചു കൊടുക്കും ഭഗവാൻ എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഈ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത് 8, 9, 10, 11 4 ശ്ലോകങ്ങളാണ്. ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത് ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ചും ഭക്തന്മാരുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചുള്ള ഉപദേശമാണ് ഈ 4 ശ്ലോകത്തിൽ കൊടുക്കുന്നത്. ഇതിൽ ഒന്നാമത്തിൽ നമ്മളിപ്പോ പറഞ്ഞു എന്താ പറഞ്ഞത്? ഭഗവാൻ ബുദ്ധി തരുന്ന പറയുന്നത് അല്ലെ. നമുക്ക് എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞത് ഭഗവാനെ കുറിച്ച് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന് ആ സേവനത്തിൽ ഉൾപ്പെടുകയും ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്നാമത്തിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്തിൽ ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. എല്ലാവരും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കുന്നവരാണ്. ജീവിതം തന്നെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി സമർപ്പിക്കുന്നവരാണ്. അവര് തമ്മിൽ ഭക്തന്മാര് കാണുമ്പോ അവരെന്താണ്? ഭഗവാനെ കുറിച്ചുള്ള പരസ്പരം സംസാരിച്ച് പരസ്പര ബോധതീർത്ഥരാവുക വഴി അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു എന്നുള്ളത് അടുത്തതിൽ നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തതിൽ പറഞ്ഞു മൂന്നാമത്തേൽ പറഞ്ഞത് വെച്ചാല് പ്രേമഭക്തിയോടെ ആരാണോ സദോ ഭഗവാനെ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. അങ്ങനെ അവരിൽ ഭഗവാൻ എന്താണ്? ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ അജ്ഞാനം മാറ്റി അവിടെ ജ്ഞാനദീപം ഭഗവാൻ തെളിയിക്കുന്നു കണ്ടു. അങ്ങനെയാണ് 4 ശ്ലോകങ്ങള്. ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് പറയുന്നത് ഒന്ന് ഭഗവത്ഗീതയുടെ സന്ദേശം പറയുന്നുണ്ട്. അതായത് ഈ 4 ശ്ലോകങ്ങളിലാണ് ഫുള്ള് ഭഗവത്ഗീതയുടെ സംഗ്രഹം, ഭഗവത്ഗീത സന്ദേശം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ 4 ശ്ലോകങ്ങളിലാണെന്നാണ് ആചാര്യന്മാര് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭക്തിയോഗത്തിന്റെ തത്വങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഭക്തന്മാർ കൃഷ്ണന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അതിന് പകരം ഭഗവാൻ ഭക്തർക്ക് എന്ത് നൽകുന്നു എന്നുള്ളതും ഈ ശ്ലോകത്തില് പറയണം. അപ്പൊ ഭക്തിയോടെ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാല് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ നൽകുന്നുള്ളത് ഇതിൽ പറയും. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്, അത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ തിരിച്ച് നമുക്ക് എന്ത് നൽകും എന്നുള്ളത് ഈ ശ്ലോകത്തില് പറയുന്നുണ്ട്. പിന്നെ എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്ന്, ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. പിന്നെ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും എന്നുള്ളതും ഇതിൽ പറയണം. അപ്പൊ ഇത് ഭഗവത്ഗീതയുടെ ഒരു കാതലാണെന്ന് പറയും. ഈ 4 ശ്ലോകം ഭഗവത്ഗീതയുടെ കാതലാണ്, അതിന്റെ സംഗ്രഹമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ 4 ശ്ലോകങ്ങൾ. ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് 700 ശ്ലോകം നമുക്ക് വായിക്കാൻ ഡെയിലി പറ്റണില്ലെങ്കിൽ ഈ 4 ശ്ലോകം ഡെയിലി വായിക്കുന്നതും നല്ലതാണ്. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല.
ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം എന്താണ് പറഞ്ഞത്? 4 ശ്ലോകങ്ങൾ. അവിടെ എന്താ പറയണത്? ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയും ആവശ്യമില്ല. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താണ്? ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ നമ്മളുടെ ഉള്ളിൽ അന്ധകാരം മാറാന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നമുക്ക് അവിടെ കിട്ടി. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഭഗവാൻ ആരാണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കും, ഭഗവത് സേവനങ്ങള് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരും ഭഗവാൻ. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ എല്ലാം ഭഗവാൻ ഏറ്റെടുക്കാണ്, സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നത് കൊണ്ട് ഭൗതിക പ്രയത്നത്തിൽ നിന്നെല്ലാം ആര് മുക്തനാകാണ്? ഒരു ഭക്തന് മുക്തനാകാനായിട്ട് സാധിക്കുന്നു ഇവിടെ പറയാണ്. ഇനി 12, 13 ശ്ലോകത്തില് പറയുന്ന, അപ്പൊ അർജുനൻ ഇതൊക്കെ കേൾക്കുമ്പോ അർജുനൻ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് കേട്ടപ്പോ അർജുനൻ പറയാണ്, അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാചം വിദ്ഗു ആഹുസ്തോ മൃഷയാ സർവേ ദേവർഷി നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായ നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. അങ്ങനെ പറഞ്ഞത് പവിത്രം പരമം ഭവാൻ അല്ലെ, പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്ന് പറയാം. അങ്ങ് എന്താണ് പറഞ്ഞ? പരമമായ ബ്രഹ്മവും പിന്നെന്താണ്? പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ഭഗവാൻ അർജുനൻ എവിടെന്നാ കേട്ടിരിക്കുന്നത്? ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ തുടങ്ങിയ ഋഷിമാര് ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ കേട്ടിട്ടുണ്ട് നാരദ മഹർഷിയിൽ നിന്നും അസിത മഹർഷിയിൽ നിന്നും ദേവലിൽ നിന്നും വ്യാസദേവനിൽ നിന്നൊക്കെ അർജുനൻ കേട്ടിട്ടുണ്ട് ഭഗവാനെ കുറിച്ച്. പക്ഷെ ഇപ്പൊ ഭഗവാൻ സ്വയം അത് വ്യക്തമാക്കി തരാണ്. അപ്പൊ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നതാണ് പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ. അങ്ങ് പരമമായ ധാമമാണ്, അങ്ങ് പരബ്രഹ്മമാണ്, പരമപുരുഷനാണ് എന്ന് അർജുനനോട് ഭഗവാനെ കുറിച്ച് പറയാണ്. വിസ്തരണേത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുത്തോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല, കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാൽ. അപ്പൊ അങ്ങയെ കുറിച്ച് കേൾക്കും തോറും എന്താണ്? എനിക്ക് മതി വരുന്നില്ല, അങ്ങയെ കുറിച്ച് കേട്ട് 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 എനിക്ക് മതിയാകുന്നില്ല. കേൾക്കും തോറും പിന്നെന്താണ്? ഇനിയും അത് ആസ്വദിക്കാൻ എനിക്ക് തോന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വീണ്ടും വിശദമാക്കി തരാനായിട്ട് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ. ശ്രീ ഭഗവാൻ ഉവാച, അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അന്തത്തെ കഥയിഷ്യാമി ദിവ്യഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, അഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പോ പ്രധാനപ്പെട്ട ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞു തരാം. കാരണം അതിനെ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? അതിനൊരിക്കലും അവസാനം ഇല്ല. ഭഗവാന്റെ വിഭൂതികൾക്കൊന്നും അവസാനം ഇല്ല. അതുകൊണ്ട് ചിലത് പ്രധാനപ്പെട്ടത് മാത്രം ഞാനിവിടെ പറഞ്ഞു തരാന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അഹമാത്മഗുഡാകേശ സർവഭൂതാശയ സ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ആദ്യം തന്നെ എന്താ പറയണത്? ഞാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നവനാണ്. അതിന്റെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കാണ്, പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. ഇനിയുള്ളത് ശ്ലോകങ്ങളില്ല.
മീനിങ് മാത്രം പറയാണ്, കാരണം കുറെ ഉണ്ടത്. അപ്പൊ അത് വായിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകും. ഹരേ കൃഷ്ണ. അപ്പൊ 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുകളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ നമ്മൾ പറഞ്ഞു വിഭൂതി എന്ന് പറഞ്ഞാല് നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ അല്ലെ, ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ നമ്മളോട് ഭഗവാൻ പറഞ്ഞു എപ്പോഴും ഭഗവാൻ ഓർക്കണം. അപ്പൊ അതിന് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാണ്. അപ്പൊ ഒന്നാമത്തിൽ പറഞ്ഞ എന്താണ്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു. 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാരിൽ വിഷ്ണു ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളില് ദീപ്തിമത്തായ സൂര്യന്റെ പ്രകാശം, അത് ഭഗവാന്റെ പ്രാതിനിധ്യമാണ്. മരുത്തുകളിൽ മരീചി, മരുത്ത് എന്ന് വെച്ചാൽ കാറ്റ്, വായു, അതില് മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. നക്ഷത്രങ്ങളിൽ ഭഗവാൻ ചന്ദ്രനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി വേദങ്ങളിൽ സാമവേദം, 4 വേദങ്ങള്, അതിൽ സാമവേദം ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിൽ അവബോധം, അതായത് ജീവചൈതന്യം, അത് ഭഗവാന്റെ പ്രാതിനിധ്യമാണ്. അപ്പൊ വേദങ്ങളിലെ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിലെ മനസ്സ്, ജീവഗണങ്ങളിലെ ആ ചൈതന്യം, ജീവചൈതന്യം, അതായത് അവബോധം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ ജീവാത്മകളിലെ ആ ജീവഗണങ്ങളിൽ ആ ജീവചൈതന്യം എന്ന് വെച്ചൊരു ചേതന, ആ ചേതന ഇല്ലെങ്കിൽ നമുക്കറിയാം എന്ത്, അവിടെ നമുക്കറിയാലോ, ഒരു എന്താ പറയാ, ഇതിനെ ചേതന നമുക്ക് പറയാം, അവബോധം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ 23ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. അപ്പൊ രുദ്രന്മാരിൽ വെച്ചിട്ട് 11 രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഏതാണ് പറഞ്ഞത്, യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാന്റെ പ്രാതിനിധ്യാണ്. വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവും മേരു പർവ്വതവും ഞാനാണ്. അപ്പൊ വസുക്കളിൽ അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. പർവ്വതങ്ങളിൽ മേരു പർവ്വതം ഭഗവാനാണെന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. 24ാമത്തുള്ളത് ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ പുരോഹിതന്മാരിൽ പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി എന്ന് പറയുന്നത് ആരാണ്? ഈ കാർത്തികേയൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണോ? അത് പറഞ്ഞു വരുന്നുള്ളൂ, മാതാജി പറഞ്ഞു കേട്ടോ. അപ്പൊ അവിടെ എന്ന് പറഞ്ഞ പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി എന്ന് പറയുന്നത് ആരാണ്? ബൃഹസ്പതി എന്ന് പറയുന്നത് ഇന്ദ്രന്റെ പുരോഹിതൻ അല്ലെ, ദേവന്മാരുടെ ഗുരുവാണ് അല്ലെ ബൃഹസ്പതി. ആ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ സേനാധിപന്മാരിൽ കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സ്കന്ദൻ, അതായത് ശിവന്റെ പാർവതിയുടെ മകനായിട്ടുള്ള സ്കന്ദൻ, സേനാധിപനായിട്ടുള്ള സ്കന്ദൻ കാർത്തികേയൻ ആരാണത്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിലെ സമുദ്രം ആരാണ്? ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ് സമുദ്രം എന്ന് ഭഗവാനോട് പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയണ, മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അതവിടെ പറഞ്ഞ മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യകമക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയ. അതായത് മഹർഷികളിലെ ഭൃഗു മഹർഷി, പിന്നെ സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയം. ഇതെന്താണ്? ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ മഹർഷികളിൽ ഭൃഗു മഹർഷി ഭഗവാന്റെ പ്രതിനിധി, സ്പന്ദനങ്ങളിൽ അത് വാക്കുകളിൽ എന്താണ്? അഭൗതികമായിട്ടുള്ള ഓങ്കാരം ഭഗവാൻ കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. യജ്ഞങ്ങളിൽ ഏതാണ്? തിരുനാമ ജപം, നാമം ജപിക്കുന്നത്, തിരുനാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാൻ തന്നെയാണെന്ന് പറയാം. അപ്പൊ നാമജപം നമ്മൾ എപ്പോഴും ഭഗവാൻ ഓർക്കാനായിട്ട് നമ്മൾ പറഞ്ഞില്ല, കലിയുഗത്തിലെ നാമജപാണെന്ന്. അപ്പൊ നാമജപത്തിലൂടെ നമുക്ക് ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തതില് വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും,
യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിലെ അശ്വത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വൃക്ഷങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉയരവും സൗന്ദര്യവും ഏറിയിട്ടുള്ള വൃക്ഷമാണിത് അരയാൽ വൃക്ഷം അല്ലെങ്കിൽ അശ്വത്ഥ വൃക്ഷം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരില് നാരദ മഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ ഭഗവാനെ ആരാധിക്കുക. അപ്പൊ ദേവർഷി നാരദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗന്ധർവന്മാരില് ചിത്രരഥൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അത് അവിടെ ശ്രേഷ്ഠനായിട്ടുള്ള ഗന്ധർവ ലോകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യ ഗായകന്മാരുടെ ലോകമാണ്. അവരിൽ ശ്രേഷ്ഠനായിട്ടുള്ളത് ചിത്രരഥൻ അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ യോഗാസിദ്ധി നേടിയവരിൽ കപില മഹർഷി ദേവഹൂതിയുടെ മകനായിട്ടുള്ള കപില മഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ് എന്ന് ഇവിടെ പറയാണ്. പിന്നെ അടുത്തതിൽ പറയുന്നത് അശ്വത്ഥങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ് എന്ന് പറഞ്ഞാല് അമൃതം നേടാനായിട്ട് കൽക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ് എന്ത് പാലാഴി മഥനം നടന്ന സമയത്ത് അതിൽ നിന്ന് വന്നതാണ് ഉച്ചൈസ്രവസ്. ആ ഉച്ചൈസ്രവസ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. പിന്നെ ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. മനുഷ്യരില് രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പിന്നെ പശുക്കളിൽ വെച്ച് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകയും ഞാൻ തന്നെ. അപ്പൊ ആയുധത്തില് വജ്രം, പശുക്കളില് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകി ഭഗവാന്റെ പ്രതിനിധിയാണ്. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനേക ഫണങ്ങളുള്ള നാഗങ്ങളിലെ അനന്തൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലജീവികളിൽ വരുണൻ, ഋത്തുക്കളിൽ അരിമാവ്, ശിക്ഷകരിൽ ദേവതയായിട്ടുള്ള യമനും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയാണ്. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ ദൈത്യന്മാര് എന്ന് പറഞ്ഞാൽ ആരാണ്? അസുരന്മാരില് ഭഗവാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ. ഭക്തപ്രഹ്ലാദനും കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഭഗവാന്റെ പ്രതിനിധിയാണ്. വന്യമൃഗങ്ങളിലെ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. പക്ഷികളില് ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ദൈത്യന്മാരെന്ന് പറഞ്ഞാൽ തിഥിയുടെയും അതിഥിയുടെയും രണ്ട് സഹോദരിമാരാണ് തിഥിയും അതിഥിയും. ഇവരുടെ മക്കളാണ് അതിഥിയുടെ മക്കള് ആദിത്യന്മാരും തിഥിയുടെ മക്കള് ദൈത്യന്മാരും. ഒരു കൂട്ടര് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ജീവിക്കുന്നു, ഒരു കൂട്ടര് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കൂട്ടരെ നമ്മൾ അസുരന്മാരും ഒരു കൂട്ടരെ ദേവന്മാരെന്ന് പറയുന്നത്, അല്ലെ? ദേവഗണത്തിൽ വരുന്നത് പറയുന്നത്. അപ്പൊ ഈ ദൈത്യന്മാര് എന്ന് പറയുന്നത് നിരീശ്വരവാദികളാണ്. അപ്പൊ അതില് ഭക്തപ്രഹ്ലാദൻ എങ്ങനെയാണ്? ഭഗവാനില് മാത്രം ഭക്തനാണ് ഭഗവാന്റെ. ആ ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ് ഇവിടെ. ഇനി സൃഷ്ടിയുടെ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനം ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്ക വിഷയങ്ങളിൽ നിർണയ സത്യവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. തർക്കങ്ങളിൽ നിർണയ സത്യം, പിന്നെ അതുപോലെ തന്നെ ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. പ്രത്യേകിച്ചും വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയണത്? അക്ഷരങ്ങളിൽ അകാരം, ആ കാരം ആരാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ അനവസാനമായ കാലം, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇപ്പൊ ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ പല മുഖങ്ങളുള്ള ബ്രഹ്മാവുണ്ട്. അതില് ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവാണ് ഭഗവാന്റെ പ്രതിനിധി എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തത് സർവസംഹാരിയായ മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതും ഞാനാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഭഗവാനോട് പറയണം. ഇനി സാമവേദ സൂക്തങ്ങളിൽ ബൃഹസ്മാവും
പിന്നെ അതുപോലെ തന്നെ ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഇവിടെ പറയുന്നത് സാമവേദ സൂത്രങ്ങളിൽ ബൃഹത്സാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ബൃഹത്സാമം എന്ന് പറഞ്ഞാല് ആകർഷകമായതും പാതിരാവിൽ പാടുന്നതുമായിട്ടുള്ള ഒരു ഗീതത്തിനെയാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാനാണ്. ഛന്ദസ്സുകളില് ഗായത്രി മന്ത്രം, മാസങ്ങളില് മാർഗശീർഷ, അതായത് നവംബർ ഡിസംബർ മാസം, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഋതുക്കളില് വസന്തകാലം ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണെന്ന് പറയാം. വസന്തകാലവും പിന്നെ അതുപോലെ തന്നെ ഋതുക്കളിലെ വസന്തകാലം, ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ബൃഹത്സാമം എന്ന് പറഞ്ഞ ബൃഹത്സാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിരാവിലെ പാടുന്ന ഒരു ഗീതം, ആകർഷകമായിട്ടും പാതിരാവിലെ പാടുന്ന ഒരു ഗീതത്തിനാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇനി വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഒക്കെ ഭഗവാനാണ്. അപ്പൊ വഞ്ചകരുടെ ചൂതുകളി, ഭഗവാൻ എങ്ങനെയാണ്? വഞ്ചകന്മാരാണെങ്കിൽ അതിന്റെ ഏറ്റവും അഗ്രഗണ്യനാണ് ഭഗവാൻ, അല്ലെ? ആ വഞ്ചകരുടെ ചൂതുകളി ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ് ഭഗവാനാണ്. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഭഗവാൻ തന്നെ. ജയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സദ് ഉദ്യമങ്ങള്, നല്ല ഉദ്യമങ്ങള്, ശക്തന്മാരുടെ കരുത്ത്, ഇതെല്ലാം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാം നമുക്ക്. പിന്നെ വൃഷ്ണികുലത്തിൽ ഭഗവാൻ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസമഹർഷിയും, ചിന്തകരിൽ ഉശനാകവിയുമാണ് ഭഗവാൻ. വൃഷ്ണികുലത്തിൽ ഭഗവാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മുനികളിൽ വ്യാസദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ ചിന്തകരിൽ ഉശനാകവി. ഉശനാകവി എന്ന് പറയുന്നത് ആരുടെ ഗുരുവാണത്? ശുക്രാചാര്യനാണ്. ശുക്രാചാര്യനെ പറയുന്നതാണ് ഉശനാകവി എന്ന് പറയുന്നത്. ആ ഉശനാകവി ശുക്രാചാര്യരും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാം നമുക്ക്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പോ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളില് അതില് ഏതാണ്? ദണ്ഡം, ശിക്ഷ ഭഗവാന്റെ പ്രതിനിധിയാണ്. വിജയം കൈവരിക്കുന്നവരില് നീതി, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം, ഇതെല്ലാം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണ്. എന്നെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല എന്നും ഭഗവാനോട് പറയാണ്. പിന്നെ അടുത്തത് ഭഗവാൻ പറയാണ്, എന്താ പറയണത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുത്തേശതാ പ്രോക്ത വിഭൂതേർ വിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ പറയാണ് ഭഗവാൻ, ശത്രുക്കളെ ജയിക്കുന്നവൻ അർജുനനോട് പറയാണ്, ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞതോ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാനിപ്പോ ഇവിടെ നിനക്ക് പറഞ്ഞു തന്നതെന്ന് ഭഗവാൻ പറയാണ്. യത് യത് വിഭൂതി മത് സത്വം ശ്രീമദുർജിതമേവച മേവവാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. ഇവിടെ എന്താ പറയണത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് നീ മനസ്സിലാക്കുക. ഇത് കൂടാതെ ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞവരാണ്, വിഭൂതിമത്തും സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടുള്ള എന്തൊരു സൃഷ്ടി നമ്മൾ കണ്ടാലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് അത് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും തേജസ്സുറ്റത് അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള ഐശ്വര്യപൂർണമായിട്ടുള്ളത് എന്തും ഭഗവാന്റെ ആവിഷ്കാരമാണ്, ഒരു അംശാവിഷ്കാരമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അപ്പൊ അതിൽ നമ്മൾ 3 പിക്ചർ കാണുന്നുണ്ട് അല്ലെ. ഒന്നാമത്തേതാണ് മയില്. നമുക്കറിയാലോ അത്രയും സുന്ദരമായിട്ടുള്ള ഒരു മയിൽ, അത് ഭഗവാന്റെ തന്നെ എന്താണ് പറയുന്നത്? തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ത്? മയില്. രണ്ടാമത്തേത് നമുക്കറിയാം കുയില്. കുയിലിന്റെ പ്രത്യേകത എന്താണ്? കുയില് നല്ല നാദാണ് കുയിലിന്റെ അല്ലെ. ആ കുയിലും എന്താണ്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു അംശത്തിൽ നിന്ന് കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ആരും? കുയില്. പിന്നെ സൺഫ്ലവർ, സൂര്യകാന്തി പൂ. അതായത് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭൗതിക ലോകത്തില്
ഭയങ്കര സൗന്ദര്യത്തോടെ അല്ലെങ്കിൽ ഐശ്വര്യത്തോടെ തേജസ് ആയിട്ടുള്ളത് എന്തൊരു വസ്തു കണ്ടാലും അതെന്താണ്, അതില് ഭഗവാന്റെ പ്രാതിനിധ്യം ഉണ്ടാവും. അത് ഭഗവാന്റെ തേജസ്സിന്റെ കണികയിൽ നിന്നും ഉത്ഭവിച്ചതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇനി ആരെ ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അതിനാണ് ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അഥവാ ബഹുനായി തേന കിംഞാ തേനാഥവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണ മേകാം ശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം എന്ന് ചോദിക്കണം. കാരണം ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെല്ലാം നിലനിർത്തുന്നത്. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. ഭഗവാന്റെ ചെറിയൊരു അംശം നമുക്കറിയാം. എന്താണ് ഇവിടെ ഇപ്പൊ നമ്മൾ ഈ പിക്ചറിൽ നോക്കുമ്പോൾ അറിയില്ല, ഭഗവാന്റെ എല്ലാത്തിലും ഭഗവാന്റെ അംശമുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തില് വ്യാപിച്ച് ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ്. ഇതിനെക്കുറിച്ച് ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണമെന്നാണ് ഭഗവാനോട് അർജുനനോട് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം മാതാജി, ഹരേ കൃഷ്ണ മാതാജി. എല്ലാം എന്തൊക്കെ നല്ലതുണ്ട് അതൊക്കെ ഭഗവാൻ അല്ലേ? ഭഗവാൻ. അതെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കത്രേ, എന്തൊക്കെ നമ്മളെ കണ്ണിന് കുളിർമ തരുന്ന അല്ലെങ്കിൽ നമുക്ക് അനുഭവത്തിൽ നമുക്ക് തോന്നുന്നത് അതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്ര അത് ഭഗവാൻ പറഞ്ഞതല്ല, എപ്പോഴും എന്നെ കുറിച്ച് ഓർക്കണമെന്ന്. അപ്പൊ ഇനി നമ്മൾ ഇതൊക്കെ കാണുമ്പോ നമുക്ക് ആരെ ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തന്നാണ്. അല്ലാതെ നമുക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വഴികൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നതാണ് ഇതില്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, എന്റെ ബുക്കില് 34 വരെ ശ്ലോകങ്ങളേ ഉള്ളു മാതാജി. മാതാജി 42 വരെ എടുത്തില്ലേ? അതെ, 42 വരെ ഉണ്ടല്ലോ അധ്യായത്തില്. എന്റെ ബുക്കിൽ 34 വരെ ഉള്ളൂ. ഭഗവത്ഗീത യഥാരൂപല്ല മാതാജിയില്? അതെ, ഭഗവത്ഗീത യഥാരൂപം കുറച്ച് പഴയതാണ് മാതാജി. ഇതാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അതില് പക്ഷെ ശ്ലോകം കാണണമല്ലോ മാതാജി. അതിലെല്ലാം വ്യത്യാസം ഉണ്ടാവാൻ വഴിയില്ലല്ലോ. 34 വരെ ഉള്ളൂ. ഇത്രേ ഉള്ളൂ. ഇത് ലാസ്റ്റ്. അധ്യായം ഏതാണത്? 10. അയ്യോ സോറി, 34 അധ്യായം. സോറി മാതാജി. അല്ല, 34 ശ്ലോകം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ചിന്തിച്ചത്. കഴിഞ്ഞ അധ്യായത്തിൽ 34 ശ്ലോകം അല്ലായിരുന്നു? ഇന്നലെ ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല മാതാജി, അങ്ങനെ തെറ്റിയത്. മാതാജി 25 ഈ മഹർഷികളിൽ ഭൃഗുവും പറഞ്ഞിട്ടില്ലേ, അത് പരശുരാമനെയാണോ? പരശുരാമന്റെ പേര് എന്താണ്? ഒരു പേരുണ്ടല്ലോ, എന്താണ് പേര്? ഭൃഗു മഹർഷി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം മാതാജി. ആ പേര് എന്റെ മനസ്സിൽ ഇപ്പൊ വന്നിട്ടില്ല, അതുകൊണ്ട് ഒന്ന് നോക്കിട്ട് നോക്കട്ടെ. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ട് പരശുരാമന്റെ പേര് എന്താണ് പെട്ടെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിഞ്ഞുകൂടാ? ദേവന്മാർക്കും ഋഷിമാർക്കും ഒന്നും അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗശക്തിയെ കുറിച്ചും ശരിയായിട്ട് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നു. എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ശരി, വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്, അപ്പൊ കേൾക്കുന്നുണ്ടാവും. ഇപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗശക്തിയെ കുറിച്ചും ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ചതുശ്ലോകി ഭഗവത്ഗീത. അതിലെന്താ പറഞ്ഞത്?
ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുക. ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്നു. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണനിൽ നിന്ന് പ്രജാപതികളും ഇന്ദ്രനും 8 വസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ വിസ്താര രൂപമാണ്. അതായത് നമ്മളോട് പറഞ്ഞ 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭഗവത്ഗീതയിൽ പറയുന്നത് എന്തൊക്കെയാണ്? ആ 4 ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? നമ്മളെ അടുത്ത് ഒന്നാമത്തേല് പറഞ്ഞു. ഒന്നാമത്തിൽ എന്താ പറഞ്ഞത്? ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഞാനാണെന്ന് പറഞ്ഞു അല്ലെ? അത് മനസ്സിലാക്കുന്ന എന്ത് ചെയ്യുന്നു പറഞ്ഞു? അടുത്തും കൂടി പറഞ്ഞിട്ടുണ്ട് അതില്. അത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്നു പറഞ്ഞു അല്ലെ? അങ്ങനെ പറഞ്ഞു. രണ്ടാമത്തിൽ എന്താ പറയുന്നത് അവിടെ? നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. പ്രജാപതികളും ഇന്ദ്രനും 8 വസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും ജനിച്ചു നാരായണനിൽ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ വിസ്താര രൂപമാണ്. അല്ല അത് അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അല്ലാതെ നമുക്ക് ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? 8ാമത്തെ കഴിഞ്ഞ 9ാമത്തെ ശ്ലോകമാണ് നമുക്ക് പറഞ്ഞിരുന്നത് അല്ലെ? 9ാമത്തെ ശ്ലോകത്തിൽ എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നതാണ്. എന്താണ്? അവരുടെ ജീവിതം സേവന സമർപ്പണമാണ് പ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ പിന്നെ അവരെന്ത് ചെയ്യും? ഭഗവാൻ പരസ്പര ബോധദീപ്തമാണ്. അതായത് കാണുമ്പോ ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോ അവരുടെ ഉള്ളിൽ എന്ത് വരെയാണ്? അവരുടെ ഉള്ളില് ദീപം തെളിയാണ്. പരസ്പരം ഭഗവാനെ പറ്റി എപ്പോഴും സംസാരിക്കുമ്പോ അവർക്ക് എന്താണ്? അവരുടെ ഉള്ളില് ആനന്ദം അനുഭവിക്കാനും ബോധദീപ്തരാകാനും അവർക്ക് സാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തത് പറഞ്ഞത്. 3ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു 3ല് പറഞ്ഞു. അടുത്തേല് പറഞ്ഞു, അങ്ങനെ ഉള്ളവരുടെ ഉള്ളിലെ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിൽ അജ്ഞാനം മാറ്റി അവിടെ എന്താണ്? ജ്ഞാനദീപം തെളിയിക്കുന്ന ഭഗവാൻ പറഞ്ഞു. ഈ 4 ശ്ലോകം ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഈ 4ഉം നമുക്ക് പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി വായിച്ച നല്ലതാണ്. അപ്പൊ അതായത് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നും ചെയ്യുന്നതിന് പകരമായിട്ട് ഭഗവാൻ എന്ത് നൽകുന്നു നമുക്ക് പറയാനാണ് അല്ലെ? പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണെന്നും പറഞ്ഞെന്നു നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നമുക്ക് തരുന്നുള്ളതും ഇവിടെ മനസ്സിലായി. ഇത് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത് ഈ ഭഗവത്ഗീതയുടെ ഒരു സാരമാണെന്ന് നമുക്ക് പറയാം. എല്ലാത്തിന്റെ ഒരു സംഗ്രഹം. ഈ 700 ശ്ലോകത്തിന്റെ ഭഗവത്ഗീതയുടെ അന്തസത്തയാണിത്. 8, 9, 10, 11 4 ശ്ലോകങ്ങൾ. മാതാജി എത്ര രീതിയിലുള്ള ഭക്തികളുണ്ട്? എത്ര തരം ഭക്തി? പറഞ്ഞു പോകൂട്ടോ. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ചതുശ്ലോകി കഴിഞ്ഞാല് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബീജത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? യജ്ഞം. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്തായിരുന്നു? അതിൽ പറയുന്നത് സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാൻ ആരാധിക്കുക. അങ്ങനെ ഊഹിക്കാനായിട്ട് മനസ്സിലായി തുടങ്ങിയപ്പോ നിങ്ങൾക്ക് ഭഗവത്ഗീത സാരം. ഭഗവത്ഗീത എത്ര തരം ഭക്തി ഉണ്ട് മാതാജി? പ്രഭുയുടെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാ പ്രഭു. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിയുടെ ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണെന്നാ ചോദിച്ചത് അല്ലെ? ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം അതെന്താണ്? ആരാധിക്കുക. അപ്പൊ അത് കണ്ടില്ല സ്ലൈഡില്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചില്ല.
നമ്മളെ ഭൗതികമായതും ഉള്ള ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, അങ്ങനെ എന്തോ ഉള്ളത് കണ്ടത്? എന്താണ് ഭൗതിക ആവശ്യങ്ങളെ പറ്റി? ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രകൃതിയാണ് ബുദ്ധിയോഗം എന്ന്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്ന് വെച്ചാല് നമ്മൾ ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ അന്ധകാരം മാറുന്നു എന്ന് മാത്രമല്ല, നമ്മള് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളെ പറ്റിയും ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾക്ക് ഇവിടെ ലാസ്റ്റ് വരിൽ പറയുന്നുണ്ട്, ഭഗവാൻ സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകും. ഇതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം പറയുന്നത്. മാതാജി നാലാമത്തെ ഒന്നുകൂടെ പറയാമോ മാതാജി? ഭക്തിയുടെ സേവനത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു എന്നുള്ളത്? ബീജത്തോട്, ബീജഭാവത്തോട്. ഇതില് പറയണത് ഇപ്പൊ അഞ്ചാമത്തെ പറയുന്ന ഉപദേശങ്ങളുടെ സാരം എന്താണ്? ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ട, ഉത്കണ്ഠയും വേണ്ട, ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോ അല്ലെ. അപ്പൊ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നമുക്ക് ചെയ്തു തരുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എന്താ പറയാ ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ കാര്യത്തില് യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? എന്താണ്? അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവ്. 41ാമത്തെ ശ്ലോകത്തില് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? വിഭൂതി സുന്ദരം ശ്രേഷ്ഠം ഭഗവാനാണ്. അതായത് വിഭൂതി സുന്ദരവും തേജസ്സുറ്റമായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നമുക്ക് മനസ്സിലാക്കണം ഇത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം അല്ലെ. എക്സാമ്പിൾ പറഞ്ഞത് മയില്, കുയില്. അതെ, മയില്, കുയില്, പിന്നെ ഒരെണ്ണം കൂടി കണ്ടല്ലോ, സൂര്യകാന്തി, സൺഫ്ലവർ അല്ലെ നമ്മൾ കണ്ടത്. പിന്നെ 12ാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാൻ പരമമായും ധാമവും പവിത്രമായ നിരപേക്ഷത്വവും ഭഗവാൻ തന്നെ പരബ്രഹ്മമാണ്, പരമപുരുഷനാണ് അല്ലെ. പരമമായ ധാമവും പവിത്രം എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ വിശേഷിപ്പിക്കുന്നത്. പരം ബ്രഹ്മ, പരം ധാമ, പവിത്രം പരമം ഭവാൻ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനൻ വിശേഷിപ്പിക്കുന്നത്.